ഹായ് ഹലോ വേൾഡ് മീൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാൻ വേണ്ടി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ എക്സാമായി നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഈ വീഡിയോ ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് സാക്കുലീനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, ബാക്ടീരിയയുടെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ ദിവസം ഞാൻ ഇടാം കേട്ടോ. ഫ്രൈഡേ എന്നുള്ള ഡേ ഞാൻ എന്തായാലും ആ ബാക്ടീരിയയുടെ റീപ്രൊഡക്ഷനും അതേപോലെ പറ്റുമെങ്കിൽ ആ എക്കണോമിക് ഇമ്പോർട്ടൻസ് കൂടി ഇടാൻ നോക്കും. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ കേട്ടോ വീഡിയോ തുറക്കുന്നതിന് മുന്നേ. ഇനിയിപ്പം നിങ്ങൾ ചോദിച്ച ടോപ്പിക്സൊക്കെ ഞാൻ വേവേം പറഞ്ഞു തീർക്കാം. അതിന് ശേഷം മൺഡേ മുതൽ അല്ലെങ്കിൽ മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ മുതൽ നമുക്ക് ട്യൂസ്ഡേ വരെ ചെറിയൊരു തിരക്കുണ്ട്. അപ്പോൾ ട്യൂസ്ഡേ മുതൽ നമുക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതാകുമ്പം അതിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞതെന്ന് പോവാം. ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ഡെയിലി പറഞ്ഞു കഴിഞ്ഞാൽ കുറേയും കൂടി തീരുമല്ലോ. ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്തിട്ട് അഞ്ച് ക്വസ്റ്റ്യൻ വീതം പറയുമ്പോൾ തന്നെ കുറേ പോർഷൻസ് കവറായി പോവും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന പോർഷൻസ് പറയാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിൻ്റെ ലാസ്റ്റായിട്ട് കുറച്ച് നമ്മുടെ സിലബസിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മൈനർ ഫൈലത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലരും അത് ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ടും ഒക്കെ ഒഴിവാക്കി വിടുന്നതാണ് കേട്ടോ. പക്ഷേ അത് ചോദിക്കും. ഏതൊക്കെയാണ്? ഫൈലം ഫോണോറിഡ, ഫൈലം എക്ടോപ്രോക്ട, ഫൈലം എക്യൂറ. അപ്പം അത് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് പഠിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പറയാം, ഇനി അഥവാ ഞാൻ പറഞ്ഞെത്തിയിട്ടില്ലെങ്കിലും നിങ്ങളത് എന്തായാലും പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ തന്നെ വരും എന്തായാലും ഈ ഒരു മൈനർ ഫൈലത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, രണ്ട് മാർക്കിനോ അഞ്ച് മാർക്കിനോ എവിടെയെങ്കിലും ഒന്നും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എന്നാലേ നമുക്ക് ഏകദേശം കുറച്ചെങ്കിലും പോർഷൻസ് കവറായിപ്പോളൂ. ബോട്ടണിയും സുവോളജിയും ചെയ്യാം. കെമിസ്ട്രി നമുക്ക് ആ ഒരു എക്സാമിൻ്റെ ടൈമാണ് നമ്മൾക്ക് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ അതും കൂടിയിട്ട് കൂട്ടി കുഴക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ കെമിസ്ട്രി അവിടെ സൈഡാക്കി വെച്ചത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കാരണം എന്താ അറിയോ, ഇപ്പം മൂന്നും കൂടി ഞാൻ ഇട്ട്, കാരണം ഒറ്റ സ്ട്രെച്ചിലല്ലേ എക്സാം വന്നിരിക്കുന്നത് ഒരാഴ്ച. അപ്പോൾ അതിൻ്റെ ഇടയിൽ കെമിസ്ട്രിയും കൂടി നോക്കാനുള്ള ഭയങ്കര ലിമിറ്റഡ് ടൈമേ കിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കെമിസ്ട്രി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് കഴിഞ്ഞ് ഈ ഒരു എക്സാംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു അതായിരിക്കും നല്ലത്. ഫ്രീ ആയെന്ന് വിചാരിക്കരുത് കേട്ടോ, ആ നേരത്ത് പഠിക്കുന്നേ വേണം. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സാക്കുലീനേനെ പറ്റി നോക്കാം. സാക്കുലീന ഫൈലം ആർത്രോപോഡയിൽ പെട്ടതാണ്. സബ് ഫൈലം ക്രസ്റ്റേഷ്യ, ക്ലാസ് സീരിപ്പിടിയയിൽ പെട്ടൊരു മെമ്പറാണ്. ഏതൊക്കെയാണ്? ഫൈലം ആർത്രോപോഡ, സബ് ഫൈലം ക്രസ്റ്റേഷ്യ, ക്ലാസ് സീരിപ്പീഡിയ. ഓക്കെ, സാക്കുലീന എന്ന് പറയുമ്പം ഈ ഒരു ജീവിയാണെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് ക്രാബാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വട്ടത്തിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഈ ഒരു സാധനം മാത്രമാണ് എന്ത്, സാക്കുലീന എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ കോമൺലി വിളിക്കുന്നത് റൂട്ട് ഹെഡഡ് ബെർനാക്കിൾ എന്നാണ്. എന്താണ് റൂട്ട് ഹെഡഡ് ബെർനാക്കിൾ? ഓക്കെ, ഇതൊരു ക്രസ്റ്റേഷ്യൻ പാരസൈറ്റാണ്. ക്രസ്റ്റേഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്രസ്റ്റേഷ്യൻ ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാരെ മേലെ പാരസൈറ്റായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പം ഇതൊരു ക്രാബാണ്, ഇതിൻ്റെ മേലെ പാരസൈറ്റായിട്ടാണ് ആരെ കാണാൻ പറ്റുന്നത്, സാക്കുലീനേനെ കാണാൻ പറ്റുന്നത്. ഓക്കെ, പിന്നെ ഇത് പാരസൈറ്റിക് ഡീജനറേഷൻ, റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ് ആൻഡ് പാരസൈറ്റിക് കാസ്ട്രേഷൻ കാണിക്കും. ഇതാണ് ഇതിൻ്റെ മെയിൻ പോയിൻറ്റ്സ്. പാരസൈറ്റിക് ഡീജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉണ്ടാവുന്ന പല പാർട്സും ഇല്ലാണ്ടായി പോകുന്നു, വളരെ എന്താ പറയുക, പലതും ഇല്ലാണ്ടായി പോയിട്ട് വളരെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സംഭവമായി മാറിപ്പോകുന്നതിനാണ്. അത് പറയെ മനസ്സിലാവട്ടോ അത് എന്തുകൊണ്ടാണ് ഡീജനറേറ്റഡ് ആയിട്ട് പറയുന്നത് എന്ന്. പിന്നെ റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ്, അത് നമ്മൾ നമുക്ക് തേർഡ് സെമിസ്റ്ററിലും പഠിക്കാനുണ്ടായിരുന്നു. അത് റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലാർവൽ സ്റ്റേജിലുണ്ടായിരുന്ന പല ഫീച്ചേഴ്സും ഇതിന് അഡൽട്ടായപ്പം ഇല്ലാണ്ടായി പോവുക. മീൻസ് മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ശരിക്കും ലാർവേന്ന് നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള അഡൽട്ടായി മാറുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, മെറ്റാമോർഫോസിസ് എന്ന് പറയുന്നത്. പക്ഷേ റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചിട്ട് ലാർവൽ സ്റ്റേജിലുണ്ടായിരുന്ന പലതും എന്താ പറയുക, അഡൽട്ടായുമ്പോഴേക്ക് ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും, റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ് എന്നാണ് പറയുക. പിന്നെ പാരസൈറ്റിക് കാസ്ട്രേഷൻ, പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്താ നമുക്ക് ലാസ്റ്റ് പറയാം. അതാണ് നമുക്കിതിന്ന് വരാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ.
പിന്നെ ഇതിലെ എഡൽട്ട് സാക്കുലേനെ നോക്കുമ്പം ഇത് എക്സ്ട്രീംലി ഡീജനറേറ്റഡ് ആണ്. ഡീജനറേറ്റഡ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് പല ഭാഗങ്ങളും ഉണ്ടാവാത്ത ഒരു അവസ്ഥേനെയാണ് ഡീജനറേറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എഡൽട്ട് സാക്കുലേനെ നോക്കുകയാണെങ്കിൽ അതൊരു ട്യൂമർ പോലെ ഒരു ഫ്ലഷി മാസ് മാത്രമായിരിക്കും, ഒരു കുറച്ചൊരു ഇറച്ചി കഷ്ണം പോലത്തെ ഒരു ഭാഗമായിരിക്കും. അതിന് പ്രത്യേകിച്ച് സെഗ്മെൻറ്റേഷനോ അപ്പൻഡേജസോ അല്ലെങ്കിൽ മൗത്തോ ഇൻറ്റേർണൽ ഓർഗാൻസോ ഒന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാവുന്നത് എന്താണ്? ഗൊണാഡ്സ് മാത്രമാണ്. എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല, അപ്പൻഡേജ്, മൗത്ത്, ഇൻറ്റേർണൽ ഓർഗാൻസ് ഒന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാവുന്നത് കുറച്ച് ഗൊണാഡ്സ് മാത്രമാണ്. ഈ സാക്കുലേനെ നമുക്ക് കാണാൻ പറ്റുന്നത് ക്രാബിൻ്റെ വെൻട്രൽ സൈഡിൽ ആയിട്ടാണ്. ഇതാ നമ്മളെ ഫസ്റ്റ് ഇമേജിൽ നോക്കുമ്പോൾ അതാ ക്രാബിൻ്റെ വെൻട്രൽ സൈഡിലായിട്ടല്ലേ സാക്കുലീൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതും ഇത് അറ്റാച്ച് ചെയ്യുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? പിടങ്കിൾ ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് പിടങ്കിൾ. ഈ ഭാഗം ഉപയോഗിച്ചിട്ടാണ് ഇത് ഈ ക്രാബിൻ്റെ ബോഡിയിലേക്ക് അറ്റാച്ച് ആവുന്നത്. ആ പിടങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ റൂട്ട് ലൈക്ക് പ്രോസസ്സുകൾ വരും. ഇത് ആ റൂട്ടിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു അബ്ഡമൻ്റെ ഭാഗത്തായിട്ട്, വെൻട്രൽ സൈഡിലെ അബ്ഡമൻ്റെ ഭാഗത്തായിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. ആ അറ്റാച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് കുറേ റൂട്ട്സ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അത് സ്പ്രെഡ് ചെയ്യും. ഇങ്ങനെ ഈ റൂട്ട് എന്ത് ചെയ്യും എന്നറിയോ? ഇവിടെയുള്ള സോഫ്റ്റ് ടിഷ്യൂ, നമ്മൾ ഞണ്ടിൻ്റെ ഇറച്ചിയായിട്ട് കഴിക്കാൻ എടുക്കുന്നില്ലേ, ആ അതാണ് ഇതിൻ്റെ ക്രാബിൻ്റെ സോഫ്റ്റ് ടിഷ്യൂ. അതിലുള്ള ന്യൂട്രിയൻസ് മൊത്തം ഈ ഒരു റൂട്ട്സ് വലിച്ചെടുക്കുകയാണ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ സാക്കുലീനയിൽ നിന്ന് വരുന്ന മെറ്റാബോളിക് വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ആ വേസ്റ്റിനെയൊക്കെ ഈ ഒരു റൂട്ട് ഈ ഒരു ഹോസ്റ്റിൻ്റെ ബോഡിയിലേക്ക് അല്ലെങ്കിൽ ഈ ക്രാബിൻ്റെ ബോഡിയിലേക്ക് എന്താ പറയുക റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഈ പിക്ചറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് സാക്കുലീനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ മാൻറ്റിൽ ഓപ്പണിംഗ് കേട്ടോ, ദാ ഈ ഒരു ഓപ്പണിംഗ് ആണ് മാൻറ്റിൽ ഓപ്പണിംഗ്. പിന്നെ ഈ കാണുന്നതൊക്കെ സാക്കുലീനേൻ്റെ റൂട്ട്സ് ആണ് കേട്ടോ. ഈ റൂട്ട്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ സോഫ്റ്റ് ടിഷ്യൂന്ന് മിനറലും ന്യൂട്രിയൻസും ഒക്കെ വലിച്ചെടുക്കും. അതേപോലെ തന്നെ ഈ റൂട്ട്സ് തന്നെയാണ് എന്താ പറയുക വേസ്റ്റ് ഇതിലേക്ക് സാക്കുലീനേൻ്റെ വേസ്റ്റ് ഇതിലേക്ക് പിന്നെ തിരിച്ച് റിമൂവ് ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ നമ്മളിനി സാക്കുലീനേൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുന്ന സമയത്ത് സാക്കുലീനേൻ്റെ ലോവർ സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മാൻറ്റിൽ ഓപ്പണിംഗ് കാണാം. അത് പിന്നെ ഉള്ളിലേക്കൊരു മാറ്റിൽ ക്യാവിറ്റിയിലേക്കാണ് തുറക്കുന്നത്. അതിൻ്റെ അകത്താണ് ബ്രൂട്ട് ചേമ്പർ. ബ്രൂട്ട് ചേമ്പർ എന്ന് വിളിക്കാൻ കാരണം എന്താ, അതിൻ്റെ അകത്താണ് എഗ്ഗൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാൻറ്റിൽ ക്യാവിറ്റീനെ സറൗണ്ട് ചെയ്തിട്ട് നമുക്ക് എന്തിനെ കാണാം? ഗൊണാഡ്സിനെ കാണാം. ഗൊണാഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്സ് ഓർഗൻസിനെ കാണാം, അതേപോലെ തന്നെ നെർവ് ഗാംഗ്ലിയോണിനെ കാണാം, പിന്നെ ഒരു സിമെൻറ്റ് ഗ്ലാൻറ്റിനെയും കാണാം. അത്രയും പാർട്ടാണ് ഈ ഒരു മാൻറ്റിൽ ക്യാവിറ്റീൻ്റെ ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നത്, ചുറ്റുപാടുമായിട്ട് കാണാൻ പറ്റുന്നത്. ഈ ഒരു മാൻറ്റിൽ ക്യാവിറ്റിയുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൂട്ട് ചേമ്പറാണ്. ഇതിലാണ് എന്ത് സ്റ്റോർ ചെയ്തിട്ടുള്ളത്? എഗ്ഗ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ സാക്കുലീനേൻ്റെ കേസ് എടുത്ത് നോക്കുമ്പം ഇതിൻ്റെ ഒരു റീപ്രൊഡക്ഷനെ പറ്റി ചെറുതായിട്ടൊന്ന് പറയാം. ഇതിൻ്റെ കേസ് എടുത്ത് നോക്കുമ്പം ഇതിൽ ആദ്യം മെച്ചുറാവുക എഗ്ഗാണ്. ഓക്കെ, അതോടെ പറയുന്നുണ്ട് പ്രോട്രോഗൈനസ് ഹെർമാഫ്രോഡൈറ്റ് ആണ് എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആദ്യം എഗ്ഗ് മെച്ചുറാവും, അതിനുശേഷം മാത്രമേ ആര് മെച്ചുറാവുള്ളൂ, സ്പേം മെച്ചുറാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ എന്താ പറയുക റീപ്രൊഡക്ടറി ഓർഗൻ നോക്കുമ്പോൾ നമുക്ക് അവിടെ പെയർഡ് ആയിട്ടുള്ള ടെസ്റ്റിസും ഓവറിയും ഒക്കെ കാണാം. പക്ഷെ ആദ്യം ആരാണ് മെച്ചുറാവുന്നത്? എഗ്ഗ് മെച്ചുറാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ്, സെൽഫ് ഫെർട്ടിലൈസേഷൻ നടക്കാണ്ട് നിൽക്കും. സെൽഫ് ഫെർട്ടിലൈസേഷനെ നിർത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു മെക്കാനിസം കൊണ്ടുവന്നത്. ആദ്യം ആര് മെച്ചുറാവുക? എഗ്ഗ് മെച്ചുറാവുക. അങ്ങനെ എഗ്ഗ് മെച്ചുറായി കഴിയുമ്പം ഇതിനെ മാൻറ്റിൽ ക്യാവിറ്റിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എഗ്ഗിനെ നേരെ റിലീസ് ചെയ്തിട്ട് മാൻറ്റിൽ ക്യാവിറ്റിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് നമ്മൾ മാൻറ്റിൽ ക്യാവിറ്റീനെ നേരത്തെ എന്ത് വിളിച്ചത്? ബ്രൂട്ട് ചേമ്പർ എന്ന് വിളിച്ചത്. പിന്നെ ഈ എന്താ പറയുക വാട്ടർ കറണ്ടിൻ്റെ കൂടെ ഏതെങ്കിലും മറ്റൊരു സാക്കുലീനയിൽ നിന്ന് എന്ത് വരികയാണ്, സ്പേം വരികയാണ്, എന്നിട്ട് ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, മീൻസ് മാൻറ്റിൽ ക്യാവിറ്റിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ വെച്ച് എഗ്ഗുമായിട്ട് ഫ്യൂസ് ചെയ്തിട്ട് ഫെർട്ടിലൈസേഷൻ നടക്കുകയാണ്. പിന്നെ ഫെർട്ടിലൈസേഷനും അതേപോലെ തന്നെ ഏർലി ഡെവലപ്മെൻറ്റൊക്കെ ആ ഒരു മാൻറ്റിൽ ക്യാവിറ്റിയിൽ വെച്ച് നടക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ സാക്കുലീനേൻ്റെ ലൈഫ് സൈക്കിൾ നോക്കുമ്പോൾ നമുക്കതിൽ 5 സ്റ്റേജസ് കാണാം. ആദ്യത്തേത് നൗപ്പിലസ്, രണ്ടാമത്തേത് ക്രിപ്രസ്, പിന്നെ അടുത്തത് കെൻട്രോഗൻ, പിന്നെ ഇൻറ്റേർണൽ സാക്കുലീന ആൻഡ് എക്സ്റ്റേർണൽ സാക്കുലീന. ഇതിൽ നൗപ്പിലസ് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ലാർവൽ സ്റ്റേജ്. അതൊരു ഫ്രീ സ്വിമ്മിംഗ് ആയിട്ടുള്ള ലാർവയാണ്. ഇപ്പം അതിൻ്റെ എഗ്ഗിന്ന് ഹാച്ചായിട്ട് വരുന്ന ഫ്രീ സ്വിമ്മിംഗ് ആയിട്ടുള്ള ലാർവയാണ് ആര്? നൗപ്പിലസ്. ഇനി അടുത്തത്, അത് പല തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷനൊക്കെ നടന്നിട്ട് ഉണ്ടാവുന്ന ലാർവയാണ് ആര്? ക്രിപ്രസ്. എന്താണ് ക്രിപ്രസ്?
ഓക്കെ സി വൈ പി ആർ ഐ എസ് ആണ് സ്പെല്ലിംഗ് ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ക്രിപ്രസ് എന്താവും, ഒരു യങ് ക്രാബിൻ്റെ അബ്ഡോമനായിട്ട് അബ്ഡോമനോട് അറ്റാച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഡീജനറേഷൻ നടക്കും. ഡീജനറേഷനും അതേപോലെ തന്നെ റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസും നടത്തും. ഡീജനറേഷൻ നടത്തുക പറഞ്ഞാൽ എന്താ, അതിൻ്റെ അപ്പൻഡേജസും അതേപോലെ തന്നെ എലമെൻ്ററി കനാലും എക്സ്ക്രീറ്ററി ഓർഗാനും സെൻസ് ഓർഗാനും അതേപോലെ തന്നെ അതിൻ്റെ ഹോൾ പോസ്റ്റീരിയർ പാർട്ടും ഒക്കെ ഇല്ലാണ്ടായി പോവുകയാണ് നടക്കുന്നത്. റിട്രോഗ്രസീവ് മെറ്റമോർഫോസിസ് എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ ലാർവയ്ക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഈ എലമെൻ്ററി കനാലും അപ്പൻഡേജസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അടുത്ത സ്റ്റേജ് ആയപ്പോഴേക്ക്, അതിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് ആയപ്പോഴേക്ക് അതിനതൊക്കെ ഇല്ലാതെയാവുകയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റിട്രോഗ്രസീവ് മെറ്റാമോർഫോസിസ് എന്ന് പറയുന്നത്. ഡീജനറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പാർട്സ് ഒന്നും ഇല്ലാണ്ടായി പോവുക. അങ്ങനെ ഉണ്ടായ ഈ ഒരു ഡീജനറേറ്റഡ് റൗണ്ടഡ് മാസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, കെൻട്രോഗൻ ലാർവ. പിന്നെ അതിനുശേഷം ഇതെന്ത് ചെയ്യും, ഈ അറ്റാച്ച് ചെയ്ത ഭാഗത്തെ ക്യൂട്ടിക്കിളിനെ ഡിസോൾവ് ചെയ്താളും. എന്നിട്ട് ഇത് ക്രാബിൻ്റെ ബ്ലഡ് സ്ട്രീമിലേക്ക് കയറും. എന്നിട്ട് ബ്ലഡ് സ്ട്രീമൊക്കെ ഒഴുകി ഒഴുകി എവിടെ വരും, ഇൻറ്റെസ്റ്റൈൻ്റെ താഴെയായിട്ട് ഇത് വന്ന് നിൽക്കും. ആ സമയത്ത് ഇതിനെ നമ്മൾ എന്താ വിളിക്കുന്നത്, ഇൻറ്റേർണൽ സാക്കുലീന. എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്ത സ്ഥലത്തെ ക്യൂട്ടിക്കിളിനെ ഡിസോൾവ് ചെയ്തിട്ട് ഇത് ഇതിന് ക്രാബിൻ്റെ ബ്ലഡ് സ്ട്രീമെ കയറും. അങ്ങനെ ബ്ലഡ് സ്ട്രീമെ കയറിയിട്ട് ഇത് അവിടെ എവിടെ വരും, ഇൻറ്റെസ്റ്റൈനിൽ വരും. ഇൻറ്റെസ്റ്റൈൻ്റെ താഴ്ഭാഗത്തായിട്ട് എന്താ പറയുക, കുറച്ച് കാലം നിൽക്കും. അപ്പോൾ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ഇൻറ്റേർണൽ സാക്കുലീന. പിന്നെ ഈ ഇൻറ്റെസ്റ്റൈൻ്റെ താഴെ നിൽക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും, സൈസ് നല്ലോണം അതിൻ്റെ വലുപ്പത്തിലേക്ക് വളർന്നു വരും. അതേപോലെ ഗൊണാറ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യും, ഗൊണാറ്റ്സും അതേപോലെ തന്നെ മാൻറ്റൽ ക്യാവിറ്റിയും ഡെവലപ്പ് ചെയ്യും. പിന്നെ അതിന് ശേഷം ഇത് എന്താ പറയുക, ക്രാബിൻ്റെ സോഫ്റ്റ് ടിഷ്യൂലേക്ക് ഇങ്ങനെ റൂട്ട്സിനെ പറഞ്ഞയക്കും. റൂട്ട് ലൈക്ക് പ്രോസസ്സ്, റൂട്ട് പോലത്തെ എന്നാണ് പറയുന്നത്. ഈ റൂട്ട് ലൈക്ക് പ്രോസസ്സിനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. നമ്മൾ നേരത്തെ പിക്ചറിൽ കണ്ടില്ലതാ, ഈ പിക്ചറിൽ കണ്ടില്ല, ഇങ്ങനത്തെ റൂട്ട് ലൈക്ക് പ്രോസസ്സിനെ ഇതിൻ്റെ ക്രാബിൻ്റെ സോഫ്റ്റ് ടിഷ്യൂലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടും. അങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് അബ്ഡമൻ്റെ ഭാഗത്തായിട്ട് ഒരു കുഞ്ഞ് ഹോൾ ഉണ്ടാക്കും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ സെൻട്രൽ പാർട്ട് പുറത്തേക്ക് പുഷ് ചെയ്ത് വെക്കും. ഈ ഒരു സാക്കുലേനേൻ്റെ സെൻട്രൽ പാർട്ട് പുറത്തേക്ക് പുഷ് ചെയ്തിട്ട് അവിടെ ഒരു ഫ്ലഷി മാസ്, ഒരു ഇറച്ചി കഷ്ണം പോലെ നമ്മൾ ഫസ്റ്റ് ഇമേജിൽ കണ്ടില്ലേ അതേപോലെയായിട്ട് വരും. ആ ഒരു അങ്ങനെ വന്നിരിക്കുന്ന ആ ഫ്ലഷി പാർട്ടിനെ നമ്മൾ വിളിക്കുന്ന പേര്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, എക്സ്റ്റേണൽ സാക്കുലീന. അപ്പോൾ അഞ്ച് സ്റ്റേജും നമ്മൾ പറഞ്ഞു കേട്ടോ. ഈ എക്സ്റ്റേണൽ സാക്കുലീനെ തന്നെയാണ് എഡൽട്ട് സാക്കുലീന. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഇതൊരു എഡൽട്ടായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് എന്ത്, പാരസൈറ്റിക് കാസ്ട്രേഷൻ. അപ്പോൾ പാരസൈറ്റിക് കാസ്ട്രേഷനാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ആ ഒരു പോയിന്റിൽ എത്തിയിട്ട് പറയാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ആദ്യം എന്ത് എഴുതണം, സാക്കുലീനേനെ പറ്റി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എഴുതണം. പിന്നെ അതിൻ്റെ ഹോസ്റ്റിൽ എങ്ങനെയാണ് അത് അറ്റാച്ച് ചെയ്യാമെന്നും കൂടി എഴുതണം. അതിനുശേഷം മാത്രമേ പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്താണെന്ന് എഴുതാൻ പറ്റൂ. നല്ലല്ലേ അതൊരു ലെവലിൽ മനസ്സിലാവുള്ളൂ നമുക്ക് എന്താണ് അവിടെ ഉണ്ടായത് എന്ന്. അപ്പോൾ അങ്ങനെ വേണം കേട്ടോ എഴുതാൻ, അല്ലാതെ പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്താണെന്ന് ഡയറക്റ്റ് എഴുതി വെക്കരുത്. ഓക്കെ, പറ്റുമെങ്കിൽ ഒരു ചെറിയ ക്രാബിനെ വരച്ചിട്ട് അതിൻ്റെ അബ്ഡമൻ ഭാഗത്തായിട്ട് ചെറിയൊരു മാസ് ഇങ്ങനെ വരച്ചിട്ട് അത് സാക്കുലീന എന്ന് അടയാളപ്പെടുത്തി വെച്ച പിക്ചറും കൂടിയായി. ഓക്കെ, അപ്പം ഈ ഒരു പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്താണെന്ന് നോക്കാം. പാരസൈറ്റിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഹോസ്റ്റിൻ്റെ ബോഡി മാറുന്നതിനെയാണ് നമ്മൾ ഈ ഒരു പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്ന് പറയുന്നത്. കാരണം അത് മോർഫോളജിക്കലും ഫിസിയോളജിക്കലും ബിഹേവിയറിലും ഒക്കെ നമ്മൾ ഈ ഒരു പാരസൈറ്റിന് എങ്ങനെയാണോ ആവശ്യം അതുപോലെ ആ ക്രാബിൻ്റെ ബോഡി മാറും. അതിനെയാണ് നമ്മൾ പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഹോസ്റ്റ് സ്റ്റെറൈലായിപ്പും, സ്റ്റെറൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീപ്രൊഡക്ഷന് ഉള്ള കേപ്പബിലിറ്റി ഇല്ലാണ്ടായിപ്പും. ഈ ഒരു സാക്കുലീന ഇതിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മോൾട്ടിങ് സൈക്കിളൊക്കെ സ്റ്റോപ്പ് ചെയ്യും. ഇതൊരു എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് പിന്നെ ഒരു മെച്ചുറേഷൻ ഒന്നും ഇതിന് നടത്താൻ പറ്റില്ല. അത് ആ ഒരു ജുവനൈൽ ക്രാബായിട്ട് തന്നെ നിൽക്കും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാ ന്യൂട്രിയൻസും ഈ സാക്കുലീനെ വലിച്ചെടുക്കില്ല. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മുന്നോട്ടൊരു ഡെവലപ്മെൻ്റ് ഇല്ല, അത് ആ ഒരു ജുവനൈൽ ഫേസിൽ തന്നെ നിന്ന് പോവും. പിന്നെ ഇനിയിപ്പം ഇതിപ്പം ഈ ഒരു സാക്കുലീന അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഒരു മെയിൽ ക്രാബിനെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പാർഷ്യൽ സെക്സ് റിവേഴ്സൽ നടക്കും. മീൻസ് സെക്സിൽ ഒരു ചെറിയ മാറ്റം വരും. എന്താണ്, ഈ ഒരു മെയിലിന് ചെറിയ ഫീമെയിൽ ക്യാരക്ടേഴ്സ് വരും. ഇപ്പം ക്രാബിൻ്റെ കേസിൽ നമുക്ക് മെയിലിനും ഫീമെയിലിനും വേഗം തിരിച്ചറിയാൻ പറ്റും. ഫീമെയിലിന് എങ്ങനെയാണ്, കുറച്ചും കൂടി എന്താ പറയുക, ബ്രോഡായിട്ടുള്ള അബ്ഡമൻ കാണാൻ പറ്റും. അപ്പം ഈ എന്താ അവിടെ എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സാക്കുലീന
മെയിൽ ക്രാബിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൽ ക്രാബിൻ്റെ അബ്ഡമൻ എന്താക്കി മാറ്റും, കുറച്ച് ബ്രോഡ് അബ്ഡമൻ ആയിട്ട് മാറ്റും. അതെന്തിനു വേണ്ടിയിട്ടാണ്? സാക്ലീനയ്ക്ക് അവിടെ നല്ല സുഖമായിട്ട് സാക്ലീനേൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ചെറിയൊരു അബ്ഡമനേക്കാളും എപ്പോഴും കുറേയും കൂടി സാക്ലീനയ്ക്ക് നിൽക്കാൻ സുഖം ഇങ്ങനത്തെ ഇതിലാണ്, ബ്രോഡായിട്ടുള്ള അബ്ഡമനിലാണ്. അപ്പം കുറച്ചും കൂടി പ്രൊട്ടക്റ്റഡും അല്ലേ അത്. ഇപ്പം ഇതിപ്പം മെയിലിൻ്റെ കേസ് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സാക്കുലീനെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഒരു ഫീമെയിൽ ഹോസ്റ്റിനെയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണ് എന്താണ്ടാവുക, അതിൻ്റെ ഗൊണാഡ്സൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. ഓക്കെ, അത്രയേ നമുക്ക് സാക്കുലീനെ പറ്റി പറയാനുള്ളൂ. അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ പോർഷൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്താണെങ്കിലും ഇനി ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, അതുവരെ ബൈ.